ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് വോക്സ് വാഗൻ്റെ പോളോ ആണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടറിൽ പോകുമ്പോൾ കടകടാന്നുള്ളൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടയർ നല്ല രീതിയിൽ വെട്ടി തേയുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് കംപ്ലയിൻറ്റ് നോക്കാം. നമ്മൾ ഓൾറെഡി ഇപ്പോൾ വണ്ടി പൊക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടറിൽ പോകുന്ന സമയത്ത് കടകടാന്നുള്ള സൗണ്ട്, അതായത് ചെറിയ തരിപ്പ് റോഡിൽ പോയാൽ പോലും നല്ല രീതിയിലുള്ള അടുപ്പും നല്ല ഒരു കിടുക്കിടുക്കിടുക്കിടുക്കിടാന്നുള്ള സൗണ്ടാണ് കേൾക്കുന്നത്. കൂടാതെ തന്നെ ടയർ നല്ല രീതിയിൽ വെട്ടി തേയുന്നുണ്ട്. അപ്പോൾ എന്താണ് കംപ്ലയിൻറ്റ് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ടയർ അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടയറിൻ്റെ ഒരു സൈഡ് കൊണ്ട് നല്ല രീതിയിലുള്ള തേയ്മാനം നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ നൂല് തെളിയുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നേക്കാണ് ഇതിൻ്റെ ടയർ. നോക്കിയാൽ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെയാണ് ചുറ്റിനും നല്ല രീതിയിൽ തേയ്മാനം ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ കമ്പി വരെ തെളിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളുമാണ് ഈ കാണുന്നത്. അപ്പോൾ കട്ടറിൽ പോകുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. കട്ടറിൽ പോകുമ്പോൾ നമുക്ക് ചെറിയ തരിപ്പുറോടെ പോകുമ്പോൾ കിടിക്കിടിക്കിടിക്കിടിക്കിടിക്കിടിക്കിട എന്നുള്ളൊരു സൗണ്ടാണ്. ഹമ്പ് കയറുമ്പോഴായാലും കട്ടറിൽ പോകുമ്പോഴായാലും ചെറിയ തരിപ്പുറോട് മാത്രം മതി. അതായത് ഈ റോഡിൻ്റെ സൈഡിൽ എഡ്ജിൽ ഒട്ടിച്ചേക്കുന്ന ആ ബിറ്റയിലൊക്കെ കയറുമ്പോഴൊക്കെ നല്ല രീതിയിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇതിൻ്റെ ടയറോഡ് എൻഡ് അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡിലെ ആ ടയറോഡ് എൻഡ് അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നോക്കുന്ന സമയത്ത് ഇതിന് ചെറിയൊരു പ്ലേ ഉള്ളൂ, പക്ഷേ വലിയ രീതിയിലുള്ള പ്ലേയോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ചെറിയൊരു പ്ലേ ഉണ്ട്. പക്ഷേ ഈ ഒരു പ്ലേ കൊണ്ട് വണ്ടി ആ ഒരു സൗണ്ട് കേൾക്കാനുള്ള ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ ടയർ തേയാനുള്ള ചാൻസ് കുറവാണ്. ഇതിനെ സംബന്ധിച്ച് ലോവർ ആമിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ റാക്കിൻ്റെ പ്ലേ ഒന്ന് നോക്കാം. ഈ കിടുകിടാന്നുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് നമ്മൾ അങ്ങോട്ട് പ്രസ് ചെയ്യുമ്പോൾ സൗണ്ട് കേൾക്കുന്നത് ഇങ്ങോട്ട്. ഇതാണ് ഇതിൻ്റെ റാക്കിൻ്റെ പ്ലേ നമ്മൾ നോക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്ലേ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിലുള്ള പ്ലേയും കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ള. ഈ സൗണ്ടാണ് നമ്മൾ കട്ടറിൽ പോകുമ്പോൾ കിടക്കിടാന്ന് അടിക്കുന്നത്. അതായത് വീലിങ്ങനെ വെട്ടാൻ തുടങ്ങും. നമ്മൾ കട്ടറിൽ പോകുമ്പോൾ വീലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുന്ന സമയത്ത് അവിടെ പ്ലേ കിടക്കുന്നതുകൊണ്ട് തിരിച്ച് അങ്ങോട്ട് പോയി ഇടിക്കും. അങ്ങനെ വീൽ അങ്ങനെ ഇടിച്ചിട്ടാണ് ഈ ഒരു ഇടിക്കുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു സൗണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് റാക്കൻറ്റും മാറണം, അതുപോലെ തന്നെ ടയറോഡൻറ്റും മാറേണ്ടതായിട്ടുണ്ട്. ഇനി റൈറ്റ് സൈഡിലെ കണ്ടീഷൻ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ റൈറ്റ് സൈഡിലെയും ടയറോഡൻറ്റ് അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ചോളം ഇവിടെ ഇതിന് എൻഡിന് മറ്റേതിനെ അപേക്ഷിച്ചേക്കാട്ടിലും ഒരു പ്ലേ കൂടുതലാണ് ഇതിൻ്റെ എൻഡിന് ഉള്ളത്. ഇതുകൊണ്ട് നോക്കിയാൽ നല്ല ഓൾറെഡി അതിൻ്റെ ബൂട്ടും കാര്യങ്ങളൊക്കെ പൊട്ടിക്കിടക്കണം. ആ ബൂട്ട് പൊട്ടിക്കിടന്നു കഴിഞ്ഞാൽ മീൻസ് ഇതിൻ്റെ എൻഡ് പൂർണ്ണമായിട്ടും പോകും. കാരണം വെള്ളം കയറിയിട്ട് തുരുമ്പ് പിടിച്ചിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യുമ്പോൾ തേയ്മാനം കൂടും. ഇതിൻ്റെ റാക്കനെ സംബന്ധിച്ച് ഇതാണ് ഇതിൻ്റെ റാക്കന് വരുന്നത്. റാക്കനെ സംബന്ധിച്ച് ചെറിയൊരു കിടുക്കിടുക്കെന്നുള്ള ചെറിയൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലാണ് ഏറ്റവും കൂടുതൽ പോയേക്കുന്നത്. ഈ സൗണ്ട് ഇങ്ങനെ കിട്ടുമെന്നറിയില്ല, കാരണം ചെറിയൊരു പ്ലേ മാത്രമേ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കിട്ടുന്നുള്ളൂ. അതേസമയം ഇതിൻ്റെ ടയറോഡ് എൻഡ് പോയതാണ്. അപ്പോൾ രണ്ട് സൈഡിലും ടയറോഡ് എൻഡും മാറണം, അതുപോലെ തന്നെ റാക്കൻറ്റും നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഇതിന് വേറെ ലോവറാമിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും ടയറോഡ് എൻഡ് അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റാക്കൻറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടയറോഡ് എൻഡും അഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് പുതിയ റാക്കൻറ്റും ടയറോഡ് എൻഡുമാണ്. അപ്പോൾ ഇതിൽ നോക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ റാക്കൻ്റെ നോക്കുന്ന സമയത്ത് ഓൾറെഡി വെള്ളം കയറിയിട്ട് തുരുമ്പ് പിടിച്ചാണ് ഇതിൻ്റെ പ്രശ്നമായിട്ട് വന്നേക്കുന്നത്. വെള്ളം കയറിയിട്ട് തുരുമ്പ് പിടിച്ചിട്ട് ഇതിനുള്ളിൽ തേയ്മാനം വന്നതാണ്. അതായത് ഈ ഒരു പ്ലേ ആണ് ഇതിന് ഉള്ളത്. നമ്മൾ റാക്കൻറ്റ് വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ താഴോട്ട് ഫ്രീ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ റാക്കൻറ്റ് മാറിവിടും. കാരണം ഇങ്ങനെ ഫ്രീ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടി വരാൻ, ഈ സസ്പെൻഷൻ സൗണ്ട് വരും, ടയർ തേയുന്ന കംപ്ലയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു പ്ലേ ആണ്. ഇത് നോക്കിയാൽ മനസ്സിലാവും. ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേ ആവുന്നു. ഈ ഒരു പ്ലേ ഇത് റൈറ്റ് സൈഡിലെ ടയറോഡൻ്റാണ്. ചെറിയൊരു പ്ലേ ഉണ്ടെന്ന് പറഞ്ഞ ടയറോഡൻ്റ്. ഇനി നമുക്കിതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ടയറോഡൻ്റ്. ലെഫ്റ്റ് സൈഡ് നല്ല രീതിയിലുള്ള പ്ലേയും കാര്യങ്ങളാണ് ഇതിന് ഉള്ളത്. കിടക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഇതിൽ തന്നെ സൗണ്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നല്ല രീതിയിലുള്ള പ്ലേ ഇതിനുണ്ട്. അപ്പോൾ ഇത്രയും പ്ലേ വരുന്നതുകൊണ്ടാണ് ലെഫ്റ്റ് സൈഡിലെ ടയർ നല്ല രീതിയിൽ തേഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലേ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടറിലൊക്കെ പോകുന്ന സമയത്ത് കിടന്നുള്ള നല്ല നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ കേൾക്കുന്ന സൗണ്ട് നല്ല രീതിയിൽ ലോഡൂടെ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള സൗണ്ട് നമുക്ക് അകത്ത് കേൾക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ടയറോഡിനെ സംബന്ധിച്ച് ഇത് റൈറ്റ് സൈഡിലെ ടയറോഡൻ്റാണ് ഈ ഒരു പ്ലേ വന്നേക്കുന്നത്. ഇതിനും അതേപോലുള്ള പ്ലേ നമുക്ക് മുകളിലോട്ടും താഴോട്ടും ആക്കുമ്പോൾ പ്ലേ വരുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത്
ഫ്രീ ആയിട്ടാണ് കിടക്കുന്നത്. ഇത് ഓൾറെഡി ബൂട്ട് പൊട്ടിയിട്ട് വെള്ളം കയറിയാണ്. അപ്പോൾ ഇതിന് ചെറിയൊരു പ്ലേ ഉണ്ട്, കൂടെ നമ്മൾ ഇത്രയും സാധനം കൂടെ മാറ്റി വിടുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് പുതിയ റാക്കനാണ്. ഈ റാക്കൻ നമ്മളിവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് താഴോട്ട് വരില്ല, നല്ല ടൈറ്റിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ബൂട്ട്, ഇതിൻ്റെ റാക്കിൻ്റെ ബൂട്ട് പൊട്ടിയിട്ടുണ്ട്, സ്റ്റിയറിംഗ് ബൂട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ അത് മാറുകയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും വെള്ളം കയറിയിട്ട് ഇതുപോലെ തേയ്മാനം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതിൻ്റെ ടൈറോഡൻ്റാണ്. അപ്പോൾ ടൈറോഡിനെ സംബന്ധിച്ച് ഈ വണ്ടിക്ക് ലെഫ്റ്റും റൈറ്റും ഉണ്ട്, അത് കറക്റ്റായിട്ട് നോക്കിയിടുക. ഇതിൻ്റെ നീളം കറക്റ്റാണോ എന്ന് കറക്റ്റ് വെച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് ഫിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ രണ്ട് സൈഡിലെയും ടൈറോഡിൻ്റെയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നോക്കിയാൽ മനസ്സിലാവും, നല്ല രീതിയിലുള്ള ടൈറ്റ് ഉണ്ട്. ടൈറോഡിൻ്റെ മാറി, അതുപോലെ തന്നെ റാക്കിന് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ബൂട്ടിന് പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക. നേരത്തെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് തന്നെയല്ല, അതിൽ നിന്ന് വെള്ളം കയറിയിട്ടുള്ള ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല ടൈറ്റ് ഉണ്ട്. ഇനി നമുക്കിങ്ങനെ പ്ലേ എടുത്തു കഴിഞ്ഞാൽ ആ പ്ലേയും കാര്യങ്ങളൊന്നും വരില്ല, കാരണം ഇത് നല്ല ടൈറ്റിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ സൈഡ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടയർ തേയ്മാനം ഉണ്ടെങ്കിൽ മെയിനായിട്ട് ലോവറാമിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക, ഷോക്കിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക, അതുപോലെ തന്നെ റാക്കൻ്റെ ടയറോഡിൻ്റെ ഇതിനൊക്കെ പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ കട്ടറിൽ പോകുമ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ കറക്റ്റായിട്ട് അത് കാണിച്ചിട്ട് മാറി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ടയർ തേയ്മാനമോ അങ്ങനെയുള്ള വലിയൊരു എക്സ്പെൻസീവിലേക്കൊന്നും അത് പോവില്ല. അപ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ വർക്ക്ഷോപ്പിൽ അത് കാണിക്കുക, എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് വിടുക. ഇതിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ കണ്ടതാണ്, രണ്ട് റാക്കൻറ്റും അതുപോലെ തന്നെ ടയറോഡിൻ്റെയും പ്ലേയും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. അതുകൊണ്ടാണ് അത്രയും ടയർ തേയ്മാനം ഈ വണ്ടിക്ക് വരാനുള്ള ഒരു കാരണം. അപ്പോൾ വോക്സ്വാഗൺ പോളോയുടെ സസ്പെൻഷൻ സൗണ്ട് അതുപോലെ തന്നെ ടയർ തേയ്മാനത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.